ശ്രീ വയലാർ രാമവർമ്മയുടെ കവിത വൃക്ഷം. മരമായിരുന്നു ഞാൻ പണ്ടൊരു മഹാനദിക്കരയിൽ, നദിയുടെ പേരു ഞാൻ മറന്നുപോ. മരമായിരുന്നു ഞാൻ പണ്ടൊരു മഹാനദിക്കരയിൽ, നദിയുടെ പേരു ഞാൻ മറന്നുപോ. നൈലോ യൂഫ്രട്ടീസോ യാൻസിയോ യമുനയോ, നൈലോ യൂഫ്രട്ടീസോ യാൻസിയോ യമുനയോ, നദികൾക്കെന്നേക്കാളും ഓർമ്മ കാണണം. അവർ കടലിൽ ചിറകുള്ള സഞ്ചാരപ്രിയർ, നിലത്തെഴുതാൻ പഠിച്ചവർ, പറയാൻ പഠിച്ചവർ. ഒന്നു മാത്രമുണ്ടോർമ്മ, പണ്ടേതോ ജലാർദ്രമാം മണ്ണിൻ്റെ തരുനാഭിച്ചുഴിയിൽ കിളിർത്തു ഞാൻ. ഒന്നു മാത്രമുണ്ടോർമ്മ, പണ്ടേതോ ജലാർദ്രമാം മണ്ണിൻ്റെ തരുനാഭിച്ചുഴിയിൽ കിളിർത്തു ഞാൻ. കാലത്തിൻ വികസിക്കും ചക്രവാളങ്ങൾ തേടി ഗോളകോടികൾ പൊട്ടിച്ചിതറിപ്പറക്കുമ്പോൾ, താരകാന്തര ക്ഷീരപഥങ്ങൾ സ്പേസിൽ വാരി വാരി വർഷിക്കും ജീവജാലകൾ തേടി തേടി. താരകാന്തര ക്ഷീരപഥങ്ങൾ സ്പേസിൽ വാരി വാരി വർഷിക്കും ജീവജ്വാലകൾ തേടി തേടി. എന്നിലായിരം കൈകൾ മുളച്ചു, എന്നിലായിരം കൈകൾ മുളച്ചു, നഭസിന്റെ സ്വർണ്ണ കുംഭങ്ങൾ വാങ്ങിക്കുടിച്ചു ദാഹം തീർക്കാൻ. പച്ചിലകളാലെന്റെ നഗ്നത മറച്ചു ഞാൻ, സ്വച്ഛ ശീതളമായ മണ്ണിൽ ഞാൻ വേരോടിച്ചു. അസ്ഥികൾ പൂത്തു മണ്ണിനടിയിൽ ഇണചേർന്നു, നഗ്നരാം എൻ വേരുകൾ പ്രസവിച്ചെഴുന്നേറ്റു. മുലപ്പാൽ നൽകി നീലപ്പൂന്തണൽ പുരകെട്ടി വളർത്തി കുഞ്ഞുങ്ങളെ, വംശം ഞാൻ നിലനിർത്തി. ഇടത്തും വലത്തും നിന്ന് ഋതുകന്യകൾ താലം പിടിക്കും തേരിൽ, തിരക്കിട്ട യാത്രയിൽ പോലും ഒരു കാൽക്ഷണം മുമ്പിൽ നിൽക്കാതെ ചിരിക്കാതെ, ഒരു പൂമേടിക്കാതെ പോകില്ലെന്നും കാലം. ഇടത്തും വലത്തും നിന്ന് ഋതുകന്യകൾ താലം പിടിക്കും തേരിൽ, തിരക്കിട്ട യാത്രയിൽ പോലും ഒരു കാൽക്ഷണം മുമ്പിൽ നിൽക്കാതെ ചിരിക്കാതെ, ഒരു പൂമേടിക്കാതെ പോവുകില്ലെന്നും കാലം. വനദേവതയുടെ പുഷ്പമേടയിൽ നിന്നു, വസന്ത സരോജത്തിൻ പൊന്നിതൾ കൂട്ടിൽ നിന്നു, പീലിപ്പൂം ചിറകുള്ള രണ്ടിളം കിളികളൻ തോളത്ത് പറന്നിരുന്നൊരു നാൾ എന്തോ പാടി.
കാതോർത്തു നിന്നു ഞാനും പൂക്കളും ആ പാട്ടിൻ്റെ ചേതോഹാരിയാം ഗന്ധം ഞങ്ങളിൽ നിറയുമ്പോൾ ഞാനറിയാതെ പൂക്കൾ തേൻ ചുരത്തിപ്പോയി എൻ്റെ താണചില്ലയിൽ കാറ്റിൽ കിളികളൂഞ്ഞാലാടി. എന്നിലക്കൈകൾ കിളിക്കൂടുകളായി അന്തരിന്ദ്രിയങ്ങളിൽ മൗനസംഗീതം കുളിർകോരി. ഉറക്കെ പാടാൻ തോന്നി പാട്ടുകൾ എൻ ആത്മാവിനറകൾക്കുള്ളിൽ കിടന്ന് അങ്ങനെ ശ്വാസം മുട്ടി. ഉറക്കെ പാടാൻ തോന്നി പാട്ടുകൾ എൻ ആത്മാവിനറകൾക്കുള്ളിൽ കിടന്ന് അങ്ങനെ ശ്വാസം മുട്ടി. അന്ന് ഒരു ശരത്കാല പൗർണമിയൊഴുക്കിയ ചന്ദനപ്പുഴ നീന്തി കടന്നു നടന്നൊരാൾ സൗമ്യഭാവനായി എൻ്റെ അരികത്തെത്തി. സ്വർഗസൗകുമാര്യങ്ങൾ കടഞ്ഞെടുത്ത ശില്പം പോലെ 1000 മിഴിപ്പൂക്കൾ കൊണ്ട് ഞാൻ ആ സൗന്ദര്യമാസ്വദിക്കുമ്പോൾ, എന്നെ രോമാഞ്ചം പൊതിയുമ്പോൾ, മറ്റൊന്നും ഓർമ്മിക്കാതെ നിൽക്കുമ്പോൾ എൻ കൈക്കൊരു വെട്ടേറ്റു മുറിഞ്ഞത് തെറിച്ചു വീണു മണ്ണിൽ. ഞെട്ടിപ്പോയി അസഹ്യമാം നൊമ്പരം കൊണ്ടെൻ നെഞ്ചു പൊട്ടിപ്പോയി. കണ്ണീർ കണ്ണൊന്നടച്ചു തുറന്നു ഞാൻ. നിർദ്ദയം അവനെൻ്റെ ഒടിഞ്ഞ കയ്യും കൊണ്ടു നിൽക്കുന്നു. ഞെരിച്ചെനിക്കവനെ കൊല്ലാൻ തോന്നി. പിച്ചളപ്പിടിയുള്ള കത്തിയാൽ അവനെൻ്റെ കൊച്ചു കൈത്തണ്ടിൻ വിരൽ മുട്ടുകളരിയുന്നു. മുത്തുകെട്ടിയ മൃദുസ്മേരവുമായൻ എല്ല് ചെത്തിയും മിനുക്കിയും ചിരിച്ചുരസിക്കുന്നു. അപ്പോഴും പ്രാണൻ വിട്ടുപോകാതെ പിടയുമെൻ അസ്ഥിയിൽ അവൻ ചില നേർത്ത നാരുകൾ കെട്ടി. നീണ്ട കൈനകം കൊണ്ടു തൊട്ടപ്പോൾ എവിടെന്നോ നിർഗളിക്കുന്നു നാദബ്രഹ്മത്തിൻ കർണാമൃതം. എവിടെന്നോ നിർഗളിക്കുന്നു നാദബ്രഹ്മത്തിൻ കർണാമൃതം. എൻ്റെ മൗനത്തിൻ നാദം, എൻ്റെ ദുഃഖത്തിൻ നാദം, എൻ്റെ സന്ത്രാസത്തിൻ്റെ ഏകാന്തത്തുടിതാളം. അടഞ്ഞു കിടന്നൊരെന്നാത്മാവിൻ ഗർഭഗൃഹ നടകൾ തുറക്കുമാ ദിവ്യമാം നിമിഷത്തിൽ ഉറക്കെ പാടി ഞാനാ വീണയിലൂടെ. അടഞ്ഞു കിടന്നൊരെന്നാത്മാവിൻ ഗർഭഗൃഹ നടകൾ തുറക്കുമാ ദിവ്യമാം നിമിഷത്തിൽ ഉറക്കെ പാടി ഞാനാ വീണയിലൂടെ. കോരിത്തരിച്ചു നിന്നു ഭൂമി നമ്രശീർഷയായി മുന്നിൽ. മരത്തിൻ മരവിച്ച കോടരത്തിലും പാട്ടിനുറവ കണ്ടെത്തിയോരാ ഗാനകലാലോലൻ. ശ്രീ സ്വാതി തിരുനാളോ ത്യാഗരാജനോ ശ്യാമശാസ്ത്രിയോ ബിധോവനോ കബീറോ രവീന്ദ്രനോ. മരത്തിൻ മരവിച്ച കോടരത്തിലും
പാട്ടിനുറവ കണ്ടെത്തിയോരാ ഗാനകലാലോലൻ. ശ്രീ സ്വാതി തിരുനാളോ ത്യാഗരാജനോ ശ്യാമശാസ്ത്രിയോ വിധോവനോ കബീറോ രവീന്ദ്രനോ